വാർത്തകൾ തുടരുന്നു. പെരിഞ്ഞനത്ത് തോട്ടിലേക്ക് വെള്ളം ഒഴുക്കി വിടുന്ന ഓവു തകർന്ന് റോഡ് പൂർണ്ണമായി ഇടിഞ്ഞ് ഗതാഗതം താറുമാറായി. പഞ്ചായത്ത് 14 വാർഡിലെ വിശ്വപ്രകാശ് ലൈബ്രറി റോഡാണ് തകർന്ന് ഗർത്തമായത്. റോഡിലെ തെക്ക് ഭാഗത്തു നിന്നും വടക്ക് അറപ്പത്തോട്ടിലേക്ക് വെള്ളം കടത്താൻ 30 വർഷം മുൻപ് റോഡിനടിയിലൂടെ സ്ഥാപിച്ച 1 അടി വ്യാസമുള്ള കോൺക്രീറ്റ് പൈപ്പാണ് ഇത്. കഴിഞ്ഞ വർഷം പൈപ്പ് തകർന്നതിനെ തുടർന്ന് റോഡ് ഇടിഞ്ഞിരുന്നുവെങ്കിലും മണ്ണിട്ട് മൂടുകയായിരുന്നു. അറ്റകുറ്റപ്പണി നടത്താനായി നിരന്തരം പഞ്ചായത്തിൽ പരാതി പറഞ്ഞിരുന്നെങ്കിലും പരിഹാരമായിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. 3 ദിവസം മുൻപ് തുടങ്ങിയ ഇടിച്ചിൽ മൂലം റോഡ് മുക്കാൽ ഭാഗവും കുഴിയിരിക്കുകയാണ് ഇപ്പോൾ. എത്രയും പെട്ടെന്ന് അധികൃതർ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പെരിഞ്ഞനം അയ്യപ്പൻ മെമ്മോറിയൽ സ്കൂളിൽ വിദ്യാലയ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംവാദം സംഘടിപ്പിച്ചു. ദേശീയ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് AY ദാസനാണ് കുട്ടികളുമായി സംവദിച്ചത്. സ്കൂൾ PTA പ്രസിഡന്റ് AR ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NK അബ്ദുൾ നാസർ മുഖ്യാതിഥിയായി. സ്കൂൾ പ്രധാനാധ്യാപിക NV ജ്യോതി, പെരിഞ്ഞനം കൃഷി ഓഫീസർ ജ്യോതി P ബിന്ദു, പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സത്യൻ, സാജു C രാഘവൻ എന്നിവർ സംസാരിച്ചു. അപ്പോൾ എനിക്ക് സുകുമാരൻ മാഷയെ പോലെ ഒരു റോൾ മോഡല് നല്ലൊരു എച്ചമിനെ കാട്ടിത്തരണ്ടേ ഭഗവാനെ ഞാൻ ഇന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ 10-16 വർഷം വരെ എനിക്ക് ആ കാത്തിരിപ്പ് തുടരേണ്ടി വന്നു. ഒടുവിൽ പ്രത്യക്ഷപ്പെട്ടു കോണത്തുകുന്ന് ഗവൺമെൻറ് UP സ്കൂളിൽ അപ്പുക്കുട്ടൻ മാഷ രൂപത്തിൽ ഒരു നല്ല പ്രധാന അധ്യാപകൻ. അദ്ദേഹത്തിൻ്റെ കീഴിൽ 6 വർഷക്കാലം ഞാൻ ജോലി ചെയ്തു. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഞാനും എന്തെങ്കിലും ഒരു എച്ചമാകും. തീർച്ചയായിട്ടും ഈ മാഷിന് നല്ല പാതകൾ തന്നെയായിരിക്കണം എനിക്ക് വഴികാട്ടിയായി പോകേണ്ടത്. അങ്ങനെ 2007 പ്രധാന അധ്യാപകനായി എനിക്ക് സ്ഥാനക്കയറ്റം കിട്ടിയത് മലക്കപ്പാറ സ്കൂളിലാണ്, തമിഴ് മീഡിയം സ്കൂൾ. എന്നെ അന്ന് അവിടെ ചുമതല ഏൽക്കാൻ എൻ്റെ കൂടെ വന്ന കലേഷ് ബാബു ഇവിടെ വേദിയിലുണ്ട്, വളരെ സന്തോഷം. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് 106 കുഞ്ഞുങ്ങളിൽ 101 കുട്ടികളും തമിഴ് മക്കളാണ്, തമിഴ് മീഡിയമാണ്, തമിഴ് പറയും. അപ്പോൾ SNDP നാട്ടിക യൂണിയന്റെ മെറിറ്റ് ഡേ ഈ മാസം 28 എടമുട്ടം ശ്രീനാരായണ ഹാളിൽ സംഘടിപ്പിക്കാൻ തൃപ്രയാറിൽ നടന്ന യൂണിയൻ ഭാരവാഹികളുടെയും വനിതാ സംഘം യൂത്ത് മൂവ്മെന്റിന്റെയും യോഗം തീരുമാനിച്ചു. 28 വൈകിട്ട് 3 എടമുട്ടം ശ്രീനാരായണ ഹാളിൽ നടക്കുന്ന മെറിറ്റ് ഡേ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. നാട്ടിക യൂണിയനിൽപ്പെട്ട ശാഖകളിൽ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിക്കും. ആലോചനാ യോഗത്തിൽ SNDP യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്ണാത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിലേക്ക് തീർച്ചയായിട്ടും ആ അവാർഡിന് അർഹതയായിട്ടുള്ള കുട്ടിയുടെ അതിന്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ അച്ഛൻ, അവിടെ ആ കുട്ടിയുടെ അമ്മ, കുടുംബത്തിലുള്ള വേണ്ടപ്പെട്ട ആളുകളോടൊക്കെ നിങ്ങൾ പ്രത്യേകം, ഇപ്പൊ ഞങ്ങൾക്ക് കൂടുതൽ ശാഖാ സെക്രട്ടറിമാർക്കാണ് അവരാരാണ് എന്നൊക്കെ അറിയാൻ പറ്റുന്നത്. ഇനി വേണമെങ്കിൽ നേരത്തെ കൗൺസിലിൽ ദീപമാഷ ഒരു അഭിപ്രായം പറഞ്ഞു, ഏറ്റവും കൂടുതലായിട്ട് മാർക്ക് വാങ്ങിച്ച് ശാഖയിൽ നിന്ന് സെലക്ട് ചെയ്തു വരുന്ന കുട്ടികളെ യൂണിയനിൽ നിന്ന് തന്നെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഒരു കത്തയച്ച്. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ സലിം തഷ്ണാത്ത്, ജയന്തൻ പുത്തൂർ, മോഹനൻ കണ്ണമ്പുള്ളി, യമുന രവീന്ദ്രൻ, PV സുദീപ് കുമാർ എന്നിവർ സംസാരിച്ചു. തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തോടനുബന്ധിച്ച് കനോലി കനാലിന്റെ കിഴക്കേ കരയിൽ കച്ചേരി വളപ്പിൽ സീതാദേവിയുടെ ക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനായി ശനിയാഴ്ച താമ്പൂല പ്രശ്നം നടത്തി. തുലാം രാശിയാണ് ലഭിച്ചത്. വ്യാഴവും ബുധനും അനുകൂലമായ നിലയിൽ ക്ഷേത്ര നിർമ്മിതിക്ക് പൂർണ്ണമായും അനുകൂല സ്ഥിതിയാണ് കാണപ്പെട്ടത്. ചൊവ്വയുടെ അതിദേവതയായ ദേവീ സാന്നിധ്യം പൂർണ്ണമായും കാണപ്പെട്ടു. കച്ചേരി വളപ്പിൽ നിലവിലുള്ള സർപ്പക്കാവ് ആചാര സമ്പ്രദായത്തോടെ പുനഃസ്ഥാപിക്കണമെന്നും പ്രശ്നചിന്തയിൽ തെളിഞ്ഞു. ക്ഷേത്രം ഊട്ടുപുരയിൽ നടത്തിയ പ്രശ്ന വിചാരത്തിന് ദൈവജ്ഞൻ പ്രശാന്ത് മേനോൻ, മോഹനൻ നമ്പ്യാർ എന്നിവർ, തന്ത്രി തരണനെല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാട്, ദേവസ്വം മാനേജർ KK രാജൻ, ക്ഷേത്രക്ഷേമ സമിതി, സനാതനധർമ്മ പാഠശാല ഭാരവാഹികൾ, ദേവസ്വം ഉദ്യോഗസ്ഥർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചരമവാർത്ത. ചന്ദ്രാപിന്നി ഹലുവത്തെരുവ് മൂന്നാക്കപ്പറമ്പിൽ പരേതനായ അബ്ദുറഹ്മാൻ മകൻ അബ്ദുൾ മജീദ് നിര്യാതനായി. 48 വയസ്സായിരുന്നു. സുഹറയാണ് ഭാര്യ. ഷെറീന, റജീന എന്നിവർ മക്കളാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. സംസ്ഥാനത്ത് ശനിയാഴ്ച അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വരും. അനധികൃതമായി നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയ ഓട്ടോ ഡ്രൈവറെ ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തു. വാടാനപ്പള്ളിയിലും കൊടുങ്ങല്ലൂർ തീരമേഖലയിലും കടൽക്ഷോഭം തുടരുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.